രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ പ്രണാം കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമ ഹരേ മാതാജി. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശകാരിണേ വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ശഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശിഷ്ടാദ ഗോവിന്ദ സ്കോൺ മാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുതമുഖാദമൃതദ്രവ സംയുതം വിപദ ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദാനമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീ പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 18. പരീക്ഷിത് മഹാരാജാവിനെ ബ്രാഹ്മണകുമാരൻ ശപിക്കുന്നു. ശ്ലോകം 45. തദാര്യധർമ്മ 46 45 അല്ലേ? അല്ല മാതാജി, ഞാൻ 45 എടുത്ത് ശ്വാനന്മാരുടെയും കുരങ്ങന്മാരുടെയും ഒക്കെ ഞാൻ പറഞ്ഞു തന്നായിരുന്നല്ലോ. അതെ മാതാജി 45 എടുത്തതന്നല്ലേ? 46 കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധർമ്മപാലാ നരപതി സദുസമ്രാട് ബൃഹശ്രവാഹ സാക്ഷാൻ മഹാഭാഗവതോ രാജർഷിർഹയമേധയാൻ ക്ഷുത്രശ്രമയുതോ ദീനോ നൈവാസ്മച്ചാപമർഹതി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമ്മപാലോ നരപതി സദുസമ്രാട് ബൃഹശ്രവാഹ
ധർമ്മപാലോ നരപതി സാധു സമ്രാട്ട് സ്വാഹ. സാക്ഷാൽ മഹാഭാഗവതോ രാജർഷിർഹയമേധയാട് സാക്ഷാൽ ശ്രുതിക്ഷമയുതോ ദീനോ നൈവാസ്മച്ഛാപമർഹതി. ഹരേ കൃഷ്ണ. ധർമ്മപാലകൻ, നരപതി രാജാവ്, സ അദ്ദേഹം, തു എന്നാൽ, സമ്രാട് ചക്രവർത്തി, ബൃഹത് അത്യന്തം, ശ്രവാഹ വിശ്രുതനായ, സാക്ഷാത് ആത്മാർത്ഥ, മഹാഭാഗവത ഒന്നാന്തരം ഭഗവത് ഭക്തൻ, രാജർഷി രാജാക്കന്മാരിൽ ഋഷി, രാജർഷി ഹയമേധയാട് അശ്വമേധ യജ്ഞങ്ങളുടെ മഹാ അനുഷ്ഠാവ്, ക്ഷുത് വിശപ്പ്, ത്രിഡ് ദാഹം, ശ്രമയുത ക്ഷീണിതനും ശ്രമാർത്ഥനും, ദീനഹ പീഡിതനായ, ന ഒരിക്കലും, ഏവ അപ്രകാരം, അസ്മാത് നമ്മൾ, ശാപം അർഹതി അർഹിക്കുന്ന. വർത്തനം ഭാഗം എസി ഭക്തി വേദാന്ത സംശയ പ്രപാദിച്ചേ. പരീക്ഷിത് ചക്രവർത്തി ധർമ്മിഷ്ഠനായ രാജാവാണ്. അദ്ദേഹം അത്യന്തം വിശ്രുതനും പരമദിവ്യോത്തമ പുരുഷന്റെ ഒന്നാന്തരം ഭക്തനുമാണ് മഹാഭാഗവതൻ. രാജാക്കന്മാരിൽ ഋഷിയായ അദ്ദേഹം നിരവധി അശ്വമേധയാഗങ്ങൾ അനുഷ്ഠിച്ചിട്ടുണ്ട്. ഇത്തരം ഒരു രാജാവ് വിശപ്പും ദാഹവും കൊണ്ട് പരിക്ഷീണനും ശ്രമാർത്ഥനുമാകയാൽ അദ്ദേഹം ഒരു തരത്തിലും ശാപാർഹനല്ല. അപ്പോ ഇത് സംസാരിക്കുന്നത് ആരാണ്? ശമീക മഹർഷി തന്റെ പുത്രനോടാണ് പറയുന്നത് അല്ലെ. ശൃംഗി എന്ന തന്റെ ബ്രാഹ്മണകുമാരനായിട്ടുള്ള ആ പുത്രനോടാണ് പറയുന്നത്. ഒരിക്കലും പരീക്ഷിത് മഹാരാജാവിനെ ശപിച്ചത് ശരിയായ ഒരു കാര്യമല്ല. അദ്ദേഹം ഒരു നല്ല ചക്രവർത്തിയാണ്, ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ്. അപ്പോ വളരെ തെറ്റായ ഒരു പ്രവൃത്തിയാണ് നീ ചെയ്തത് എന്ന് പറഞ്ഞു അല്ലെ. വീണ്ടും പറയാണ്, പരീക്ഷിത് ചക്രവർത്തി ധർമ്മിഷ്ഠനായ രാജാവാണ്. അദ്ദേഹം അത്യന്തം വിശ്രുതനും പരമദിവ്യോത്തമ പുരുഷന്റെ ഒന്നാന്തരം ഭക്തനുമാണ്. അപ്പോ കീർത്തി കേട്ട ആളാണ് ചക്രവർത്തി അല്ലെ, പരീക്ഷിത് മഹാരാജാവ്. അദ്ദേഹം ധർമ്മിഷ്ഠനാണ്, ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ്. രാജാക്കന്മാരിൽ ഋഷി, അത് റെയർ ആണ് അല്ലെ. രാജാക്കന്മാരുണ്ടാവും, രാജർഷി ആയിട്ടുള്ള വ്യക്തിയാണ് ആര്? പരീക്ഷിത് മഹാരാജാവ്. അങ്ങനെയുള്ള അദ്ദേഹം വിശപ്പും ദാഹവും കൊണ്ട് ക്ഷീണിച്ച സമയത്ത് ചെയ്തു പോയ ഒരു ചെറിയ തെറ്റ് അല്ലെ, അതാണ് ശൃംഗി ഇത്രയും വലിയൊരു അപരാധമായിട്ട് കാണുന്നത്. അപ്പൊ അതൊരു ശ്രമാർത്ഥനുമാകയാൽ അദ്ദേഹം ഒരു തരത്തിലും ശാപാർഹനല്ല. അപ്പൊ അദ്ദേഹം ശപിക്കപ്പെടേണ്ട ഒരു വ്യക്തിയല്ല. അദ്ദേഹം ചെയ്ത ആ ഒരു തെറ്റ് നിസ്സാരമായിട്ടുള്ള ഒരു തെറ്റാണ്. ഒരിക്കലും നീ ചെയ്ത ഒരു ശാപം അദ്ദേഹത്തിന് അർഹനല്ല അദ്ദേഹം എന്നാണ് ശമീക മഹർഷി പറയുന്നത്. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സംശ്ല പ്രപാദിച്ചേ. രാജകീയ പദവിയെ സംബന്ധിച്ച സാമാന്യ അനുശാസനങ്ങളെ വിശദീകരിച്ച ശേഷം രാജാവ് തെറ്റൊന്നും ചെയ്യുകയില്ലെന്നും ആകയാൽ അദ്ദേഹം ശിക്ഷാർഹനല്ലെന്നും സ്ഥിരീകരിച്ച ശേഷം ശമീക മഹർഷി പരീക്ഷിത് മഹാരാജാവിനെ കുറിച്ച് സവിശേഷമായി ചിലതൊക്കെ പറയാൻ ആഗ്രഹിച്ചു. പരീക്ഷിത് മഹാരാജാവിന്റെ സവിശേഷ യോഗ്യതകൾ ഇവിടെ സംക്ഷിപ്തമായി നൽകിയിരിക്കുന്നു. ഒരു രാജാവിനെ വെറുമൊരു രാജാവായി മാത്രം ഗണിച്ചാൽ പോലും രാജവംശത്തിൻ്റെതായ ധർമാനുശാസനങ്ങൾ നിർവഹിക്കുന്ന ഭരണാധിപൻ എന്ന നിലയിൽ അദ്ദേഹം അതിവിശ്രുതനായിരുന്നു. ശാസ്ത്രങ്ങളിൽ എല്ലാ വർണ്ണ ആശ്രമങ്ങളുടെയും കർത്തവ്യങ്ങൾ നിർദ്ദേശിച്ചിരിക്കുന്നു. ഭഗവത്ഗീത 18:43 പരാമർശിച്ചിരിക്കുന്ന ഒരു ക്ഷത്രിയന് വേണ്ട സർവ്വഗുണങ്ങളും ചക്രവർത്തിയിൽ ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു മഹാഭഗവത് ഭക്തനും ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തിയുമായിരുന്നു. വിശപ്പും ദാഹവും കൊണ്ട് വലഞ്ഞ് പരിക്ഷീണനും ശ്രമാർത്ഥനുമായ അത്തരം ഒരു രാജാവിനെ ശപിക്കുന്നത് തികച്ചും ഉചിതമല്ല. നാനാവശങ്ങളിൽ നിന്നും കാര്യങ്ങളെ വസ്തുനിഷ്ഠമായി അപഗ്രഥിച്ച ശമീക ഋഷി പരീക്ഷിത് മഹാരാജാവിനെ ശപിച്ചത് എല്ലാവിധത്തിലും അനീതിയാണെന്ന് സമ്മതിച്ചു. അപ്പോ എല്ലാ കാര്യം നമ്മൾ ഒരു വ്യക്തി ചെയ്ത് എന്തെങ്കിലും ഒരു കുഞ്ഞു തെറ്റൊക്കെ ചെയ്തു പോയാൽ നമ്മൾ ആ സമയത്ത് ആ വ്യക്തി ഏത് സിറ്റുവേഷനിലായിരുന്നു എന്ന് കൂടെ അനലൈസ് ചെയ്യാൻ നമുക്ക് സാധിക്കുവാണെങ്കിൽ നമുക്ക് അദ്ദേഹം ചെയ്തതിന്റെ തെറ്റിന്റെ ആ ഒരു വലുപ്പം വളരെ ചെറുതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം അല്ലെ. അത് ഇവിടെ ശമീക ഋഷി ഒരു ശുദ്ധ ഭക്തനാണ് അല്ലെ, ഒരു ശരിയായ ഒരു ബ്രാഹ്മണനാണ് അദ്ദേഹം, ശുദ്ധ ബ്രാഹ്മണനാണ്. അപ്പൊ അങ്ങനെയുള്ള ശമീക മഹർഷി കാര്യങ്ങളൊക്കെ ശരിയായ രീതിയിൽ പഠിച്ചിട്ട് പറയാണ്, ഇത്രയും ധർമ്മിഷ്ഠനായ ആ രാജാവ് വളരെയധികം വിശപ്പും ക്ഷീണവും ഒക്കെ കാരണം, വിശപ്പും ദാഹവും ക്ഷീണവും ഒക്കെ കാരണം അദ്ദേഹം ചെയ്ത ആ ഒരു ചെറിയൊരു തെറ്റിന് ഇത്രയും വലിയ ശിക്ഷ അനീതിയാണ് എന്ന് പറയാണ് കുട്ടിയോട്. എല്ലാ ബ്രാഹ്മണരും ആ സംഭവത്തിൽ നിന്നും വിട്ടുനിന്നെങ്കിലും അഥവാ ആ സംഭവത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറിയെങ്കിൽ തന്നെയും ഒരു ബ്രാഹ്മണ ബാലന്റെ ബാലിശമായ പ്രവൃത്തി മൂലം മുഴുവൻ ലോകത്തിന്റെയും അവസ്ഥയ്ക്ക് മാറ്റം സംഭവിച്ചു.
ആകയാൽ ഒരു ബ്രാഹ്മണനായ ശമീക ഋഷി ലോകത്തിന്റെ സുഭഗമായ വാഴ്ചയ്ക്ക് വീഴ്ച സംഭവിച്ചതിന് അഥവാ സദ്ഭരണ സമ്പൂർണമായ ലോകത്തിന് പൂർണ്ണ അധപതനം സംഭവിച്ചതിന് ഉത്തരവാദിത്വം ഏറ്റെടുത്തു. അപ്പോ ഇവിടെ ശമീക മഹർഷി ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണ് അല്ലെ. കാരണം ശമീക മഹർഷി വെള്ളം കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ടാണ് രാജാവ് തോളിലൊരു പാമ്പിനെ ഇട്ടത്, ചത്ത പാമ്പിനെ ഇട്ടത്. അപ്പൊ അത് കണ്ടിട്ടാണ് കുട്ടി, അതായത് ശൃംഗി പരീക്ഷിത് മഹാരാജാവിനെ 7 ദിവസത്തിനുള്ളിൽ തക്ഷകനാൽ 7-ാം ദിവസം അല്ലെ, 7-ാം ദിവസം തക്ഷകനാൽ ദംശിച്ച് മരണപ്പെടും എന്ന് പറഞ്ഞ ഒരു മരണശിക്ഷയാണ് ശൃംഗി കൊടുത്തിരിക്കുന്നത്. അപ്പൊ അത് വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് മുഴുവൻ ബ്രാഹ്മണ കുലവും അധപതിക്കാൻ ഇടയാവുന്നു. ബ്രാഹ്മണ കുലം അധപതിക്കുന്നതോടുകൂടി സമൂഹത്തിന് മുഴുവൻ അതിന് പ്രശ്നം വരാൻ പോവാണ് എന്നുള്ളത് തിരിച്ചറിവ് ആർക്കുണ്ടായി. ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ. ഈ കൊച്ചുകുട്ടി ശപിച്ചാൽ ഏൽക്കുമോ മാതാജി ആ പ്രായത്തില്? അതാണ് നേരത്തെ നമ്മൾ പറഞ്ഞത്. ആ കുട്ടി എല്ലാ തേജസ്സും ഉള്ളൊരു കുട്ടിയായിരുന്നു, ബ്രാഹ്മണിക്കലായിട്ടുള്ള എല്ലാ ക്വാളിറ്റി ഉണ്ടായിരുന്നു. പക്ഷെ അഹങ്കാരം ഉണ്ടായിപ്പോയി ആ കുട്ടിക്ക് എന്നുള്ളതാണ് തെറ്റായി പോയത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ശാപം കൊടുക്കേണ്ടതായി വന്നത്. ഇത്തിരി, അതായത് ബ്രാഹ്മണ കുലത്തിലാണ് ആ കുട്ടിക്ക് എല്ലാ കഴിവും ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു കുട്ടി, അതായത് ശമീക മഹർഷിനെ നമ്മളിപ്പോ ഇവിടെ കാണാൻ പറ്റും. ശമീക മഹർഷി വളരെ ശുദ്ധഭക്തനായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ശുദ്ധ ബ്രാഹ്മണനാണ് അദ്ദേഹം. ഒട്ടും തന്നെ തെറ്റായിട്ടൊന്നും ചെയ്യാൻ ആഗ്രഹിച്ചില്ല. അദ്ദേഹം എങ്ങനെയാണ് ഉണർന്ന ഉടനെ തന്റെ ചുമലിൽ ഒരു പാമ്പിനെ കണ്ട് ഒട്ടും ഞെട്ടി തരിക്കുക ഒന്നും ചെയ്തില്ല അല്ലെ, ദേഷ്യം വരെ ഒന്നും ചെയ്തില്ല. അതിനെടുത്തും കളഞ്ഞിട്ടാണ് ശൃംഗിയോട് നീ എന്തിനാ കരയുന്നേ എന്ന് ചോദിച്ചത്, അല്ലെ നിന്നെ ആരെങ്കിലും ഉപദ്രവിച്ചോ എന്നാണ് ചോദിച്ചത്. അല്ലാണ്ട് ഒട്ടും തന്നെ തന്റെ ശരീരത്തിൽ ആരാ പാമ്പിനെ ഇട്ടത് എന്നുള്ള ഒരു ദേഷ്യമോ ഒന്നും അദ്ദേഹത്തിന് തോന്നിയില്ല. അദ്ദേഹം അത് എടുത്തും കളഞ്ഞു. എന്നിട്ടാണ് ശൃംഗിയോട് ചോദിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ഒട്ടും കോപം ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഒരു ശരിയായ ശുദ്ധ ബ്രാഹ്മണൻ തന്നെയായിരുന്നു. പക്ഷെ ഈ കുട്ടിയായിട്ടുള്ള ശൃംഗിക്ക് എന്താണ് ബ്രാഹ്മണിക്കലായിട്ടുള്ള ക്വാളിറ്റീസ് ഒക്കെ ഉണ്ടായിരുന്നു, കഴിവുണ്ടായിരുന്നു. ഈ അച്ഛന്റെ മകൻ ആയതുകൊണ്ട് തന്നെ, അച്ഛന്റെ ശിഷ്യനും ആയതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് അതിനുള്ള കഴിവുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ ശാപം ഫലിച്ചത് എന്ന് നമ്മൾ നേരത്തെ കണ്ടു. നേരത്തെയുള്ള ശ്ലോകത്തിൽ അത് വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. തുടക്കത്തിൽ തന്നെ ശൃംഗിയെ തേജസ്വിയായ കുമാരൻ എന്നാണ് പറയേണ്ടായത്. അപ്പൊ ആ തേജസ്, ആ അറിവിന്റെ ഒക്കെ തേജസ് ആ കുട്ടിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ പ്രോബ്ലം ഉണ്ടായത് ആ കുട്ടിക്ക് കുറച്ച് അഹങ്കാരം ഉണ്ടായിപ്പോയി. അത് ആ ഒരു ചെറിയ അഹങ്കാരത്തിൽ കലി വന്ന് സ്വന്തം പ്രഭാവം ചെലുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോ ചില തെറ്റുകളൊക്കെ എന്താ പറയാ ആളുകൾ അറിയാതെയെങ്കിലും ചെയ്തു പോകുന്നത് ഇങ്ങനെയൊക്കെ കലിയുടെ പ്രഭാവം കൊണ്ട് തന്നെയായിരിക്കും അല്ലെ. നമ്മൾ ശരിക്കും ശുദ്ധ ഭക്തിയിൽ നിൽക്കുകയാണെങ്കിൽ ഈ കലിക്ക് നമ്മളില് പ്രഭാവം ചെലുത്താൻ പറ്റില്ല. പക്ഷെ നമ്മള് ഗ്യാപ്പ് കൊടുക്കും. നമ്മൾ ആരും 100% കൃഷ്ണാബോധത്തിൽ ഇരിക്കില്ല അല്ലെ. നമുക്ക് ചിലപ്പോ നമ്മൾ മായക്ക് വിട്ടുകൊടുക്കും. മായ നമ്മളെ പിടിക്കല്ല ചെയ്യാ, നമ്മളെ മായക്ക് വിട്ടുകൊടുക്കുകയാണ് ചെയ്യുക. അപ്പോ അപ്പോഴാണ് നമ്മളടുത്ത് കലി വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് കലി എഫക്ട് ചെയ്യുന്നത് ആ സമയത്താണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപാപീഷു സ്വഭൃത്തീഷു ബാലേനോപക്വബുദ്ധിന. ഇവിടെയും പറയുന്നുണ്ട് ബാലേനാപക്വബുദ്ധിന പാപം കൃതം തദ് ഭഗവാൻ സർവാത്മക്ഷന്തുമർഹതി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപാപേഷു സ്വഭൃത്യേഷു ബാലേനാപക്വബുദ്ധിന പാപം കൃതം ഭഗവാൻ സർവാത്മക്ഷന്തുമർഹതി. ഹരേ കൃഷ്ണ. ഇവിടെ തന്നെ പറയുന്നത് എന്താണ്? ബാലേന അപക്വബുദ്ധിന. അപക്വബുദ്ധിയാണ് ആ കുട്ടിക്ക് ഉണ്ടായിട്ടുള്ളതെന്ന് ആ ശ്ലോകത്തിലും വരുന്നുണ്ട്. അപാപേഷു സർവ പാപങ്ങളിൽ നിന്നും മുക്തനായവന്, സ്വഭൃത്യേഷു സംരക്ഷിക്കുവാൻ അർഹതയുള്ളവനും ആജ്ഞാനുവർത്തിയുമായവന്, ബാലേന ഒരു ബാലനാൽ, അപക്വനായ ബുദ്ധിയാൽ പാപം കൃതം ചെയ്തു, തദ് ഭഗവാൻ ആകയാൽ പരമദിവ്യോത്തമ പുരുഷൻ, സർവവ്യാപിയായ, ക്ഷന്തും ക്ഷമിക്കാൻ അർഹമായ, ക്ഷമാർഹമായ. ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് കി ജയ്. അനന്തരം സർവ പാപങ്ങളിൽ നിന്നും മുക്തനായവനും ഭഗവത് ആജ്ഞാനുവർത്തിയും സംരക്ഷണാർഹനുമായ ഒരു വ്യക്തിയെ ശപിച്ച് കൊടിയ അപരാധം ചെയ്ത വിവേകശൂന്യനും അപക്വനുമായ ബാലന് മാപ്പ് നൽകണമെന്ന് ഋഷി സർവ്വവ്യാപിയായ പരമദിവ്യോത്തമ പുരുഷനോട് പ്രാർത്ഥിച്ചു. ഒരച്ഛനാണ് അദ്ദേഹം അല്ലെ, ശമീക മഹർഷി ആ കുട്ടിയുടെ അച്ഛനാണ്. ആ ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് അയാള് പ്രാർത്ഥിക്കുകയാണ്. അതായത് ശമീക മഹർഷി പ്രാർത്ഥിക്കുകയാണ്. എന്താ പ്രാർത്ഥിക്കുന്നത്? സർവ പാപങ്ങളിൽ നിന്നും മുക്തനായവനും ഭഗവത് ആജ്ഞാനുവർത്തിയും സംരക്ഷണ അർഹനുമായ ഒരു വ്യക്തി. ഇതാരാണ്? പരീക്ഷിത് മഹാരാജാവ് അല്ലെ. എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായവനാണ് പരീക്ഷിത് മഹാരാജാവ്. ഭഗവത് ആജ്ഞാനുവർത്തിയാണ്. ഭഗവാൻ എന്താണോ ആജ്ഞാപിച്ചിരിക്കുന്നത്
അതാണ് അനുസരിച്ച് ചെയ്യുന്നത് പാണ്ഡവരായിട്ടുള്ളവരെല്ലാവരും. അതുപോലെ തന്നെയാണ് പരീക്ഷിത് മഹാരാജാവ്. സംരക്ഷണാർഹനാണ് അദ്ദേഹം. കാരണം എന്തുകൊണ്ടാണ്? ഭഗവാനാൽ തന്നെ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ് പരീക്ഷിത് മഹാരാജാവ്, അല്ലെ? വിഷ്ണുരാധൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ ശപിച്ചിട്ട് വളരെ വലിയ അപരാധമാണ് ചെയ്തത് എന്ന് വിവേകശൂന്യനും അപക്വനുമായ ബാലന് മാപ്പ് നൽകണം എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചു ശമീക മഹർഷി. തന്റെ കുട്ടിയോട് ക്ഷമിക്കണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് ശമീക മഹർഷി. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സംശ്ലേഷ പ്രഭാത് കി ജയ്. പുണ്യമോ പാപമോ ആയ സ്വപ്രവൃത്തിക്ക് ഓരോരുത്തരും ഉത്തരവാദികളാണ്. ഒന്നാന്തരം ഭഗവത് ഭക്തനാകിയാൽ സർവ്വ പാപങ്ങളിൽ നിന്നും പൂർണ്ണമായും വിമുക്തനും ധർമ്മിഷ്ഠനായ രാജാവാകിയാൽ ബ്രാഹ്മണരാൽ സംരക്ഷിക്കപ്പെടാൻ സർവ്വതാ യോഗ്യനുമായ പരീക്ഷിത് മഹാരാജാവിനെ ശപിക്കുകയാൽ സ്വന്തം പുത്രൻ അപരാധം പ്രവർത്തിച്ചിരിക്കുന്നു എന്ന് ശമീക ഋഷിക്ക് മുൻകൂട്ടി കാണാൻ കഴിഞ്ഞു. അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ക്ഷത്രിയർ ആരാൽ സംരക്ഷിക്കപ്പെടണം? ബ്രാഹ്മണരാൽ സംരക്ഷിക്കപ്പെടണം. ഇങ്ങനെയുള്ള ക്ഷത്രിയര് ധർമ്മിഷ്ഠനായിട്ടുള്ള രാജാവാണ് അദ്ദേഹം, അല്ലെ? അദ്ദേഹം ബ്രാഹ്മണരുടെ നിർദ്ദേശപ്രകാരം ബ്രാഹ്മണരെ അനുസരിച്ചുകൊണ്ട് തന്നെയാണ് രാജ്യം ഭരിച്ചത്. പക്ഷെ ആ ഒരു സിറ്റുവേഷനിൽ അത്രയധികം വിശപ്പും ദാഹവും ക്ഷീണവും ഉണ്ടായിപ്പോയ സമയത്ത് ജലം കിട്ടാതെ വന്നപ്പോ വന്ന ഒരു ചെറിയൊരു കോപം കാരണം അദ്ദേഹം ചെയ്ത വളരെ നിസ്സാരമായ ഒരു പ്രവൃത്തിക്ക് ഇത്രയും വലിയൊരു മരണശിക്ഷ വിധിച്ചത് വളരെ വലിയ തെറ്റാണെന്ന് ശമീക മഹർഷിക്ക് കാണാൻ പറ്റുകയാണ്. ഒരു ഭഗവത് ഭക്തനോട് അപരാധം ചെയ്താൽ അതിന്റെ പ്രത്യാഘാതങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ അത്യന്തം പ്രയാസമാണ്. ബ്രാഹ്മണർ സാമൂഹ്യ വ്യവസ്ഥിതിയുടെ ശിരസ്സാകിയാൽ അവരുടെ ആജ്ഞാനുവർത്തികളെ ശപിക്കാനല്ല മറിച്ച് സംരക്ഷിക്കാൻ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളവരാണ്. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം, അല്ലെ? ബ്രാഹ്മണരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ബ്രാഹ്മണർക്ക് ഈ ഒരു ക്വാളിറ്റീസ് ഒക്കെ കൊടുത്തിരിക്കുന്നത്. ഈ സർവ്വ സമൂഹത്തെയും സംരക്ഷിക്കാനുള്ള കഴിവും കൂടെ ഭഗവാൻ കൊടുത്തുകൊണ്ടാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളെ, ഭഗവാന്റെ ഭക്തന്മാരായിട്ടുള്ള ആളുകളെ ശപിക്കാനല്ല അവർക്ക് കഴിവ് കൊടുത്തിരിക്കുന്നത്, അവരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് എന്നാണ് പറയുന്നത്. ആജ്ഞാനുവർത്തികളായ ക്ഷത്രിയനെയോ വൈശ്യനെയോ ഒരു ബ്രാഹ്മണൻ കോപാവേശത്തോടെ ശപിക്കാവുന്ന സന്ദർഭങ്ങളുണ്ട്. എന്നാൽ മുമ്പ് വിശദമാക്കിയതുപോലെ പരീക്ഷിത് മഹാരാജാവിന്റെ കാര്യത്തിൽ അത് അടിസ്ഥാനരഹിതമായിരുന്നു. ഒരു ബ്രാഹ്മണ പുത്രൻ എന്ന ഏക കാരണത്താലും പൊള്ളയായ സ്വയം ശ്രേഷ്ഠത്വഭാവത്താലും വിഡ്ഢിയായ ബ്രാഹ്മണപുത്രൻ ഈ മഹാ അപരാധം പ്രവർത്തിച്ചു. അപ്പോ എന്തുകൊണ്ടാണ് ആ കുട്ടി അത് ചെയ്തത്? അതാണ് പറയുന്നത്. ഒരു ബ്രാഹ്മണപുത്രൻ എന്ന ഏക കാരണത്താലും ഞാനൊരു ഉന്നത കുടുംബത്തിൽ ജനിച്ചിട്ടുള്ള ഒരു കുട്ടിയാണ് അല്ലെങ്കിൽ ഒരു വ്യക്തിയാണ് എന്നുള്ള ഒരു തോന്നല് ആ കുട്ടിയുടെ ഉള്ളിൽ വന്നു. പിന്നെയോ പൊള്ളയായ സ്വയം ശ്രേഷ്ഠത്വഭാവത്താലും തനിക്ക് കുറച്ച് അറിവുണ്ട് എന്നുള്ളൊരു അഹങ്കാരം ആ കുട്ടിയിൽ വന്നു. വിഡ്ഢിയായ ബ്രാഹ്മണപുത്രൻ ഈ അപരാധം പ്രവർത്തിച്ചു. തന്റെ ശുദ്ധഭക്തനെ ശിക്ഷിക്കുന്ന ഒരു വ്യക്തിക്കും ഭഗവാൻ ഒരിക്കലും മാപ്പ് കൊടുക്കുകയില്ല. ആകയാൽ അവിവേകിയായ ശൃംഗി രാജാവിനെ ശപിച്ചതിലൂടെ വെറുമൊരു പാപം മാത്രമല്ല മഹാ അപരാധവുമാണ് പ്രവർത്തിച്ചത്. ആയതിനാൽ തന്റെ പുത്രനെ അവന്റെ പാപപ്രവൃത്തിയിൽ നിന്നും പരമദിവ്യോത്തമ പുരുഷന് മാത്രമേ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ എന്ന് ഋഷിക്ക് മുൻകൂട്ടി കാണാൻ കഴിഞ്ഞു. ആയതിനാൽ അദ്ദേഹം നേരിട്ട് ഭഗവാനോട് ക്ഷമയാചിച്ചു. ഭഗവാന് മാത്രമേ അസാധ്യമായ ഒരു കാര്യത്തെ സാധ്യമാക്കാൻ സാധിക്കുകയുള്ളൂ. ബുദ്ധിവികാസം പ്രാപിച്ചിട്ടില്ലാത്ത വിഡ്ഢിയായ ബാലന് വേണ്ടിയാണ് അദ്ദേഹം പ്രാർത്ഥിച്ചത്. ഇപ്പോ മക്കൾക്ക് വേണ്ടി അച്ഛനമ്മമാര് പ്രാർത്ഥിച്ചാൽ അത് ഫലവത്താകും, അല്ലെ? അദ്ദേഹം ഒരു ശുദ്ധ ബ്രാഹ്മണനാണ്. അദ്ദേഹം വളരെ നന്മയുള്ള ഒരു വ്യക്തിയാണ്, ശുദ്ധ ബ്രാഹ്മണനാണ്, ഭക്തനാണ്. അതുകൊണ്ട് തന്നെ നേരിട്ട് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനോട് അതിന് മാപ്പ് ചോദിക്കുകയാണ് കുട്ടിക്ക് വേണ്ടിയിട്ട് ശമീക മഹർഷി. ഭൗതിക അസ്തിത്വത്തിൽ നിന്നും മുക്തനാക്കാനായി പരീക്ഷിത് മഹാരാജാവിനെ ഇത്തരം ഒരു ക്ലേശകരമായ അവസ്ഥയിൽ അകപ്പെടുത്തണമെന്നതാണ് ഭഗവത് ഇച്ഛയെങ്കിൽ പിന്നെ എങ്ങനെയാണ് ബ്രാഹ്മണപുത്രൻ ഈ അപരാധത്തിന്റെ ഉത്തരവാദിയാക്കപ്പെട്ടത് എന്ന ചോദ്യം ഇവിടെ ന്യായമായും ഉന്നയിക്കപ്പെട്ടേക്കാം. അതായത് ഇവിടെ പറയുന്നത്, ശിലപ്രഭാതര് പറയുന്നത്, നമ്മളെല്ലാവരും പറയുന്ന ഒരേ കാര്യമാണ്, അല്ലെ? എല്ലാം ഭഗവാന്റെ ഇച്ഛപ്രകാരമാണ് നടക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ കുട്ടി എങ്ങനെയാണ് അതൊരു ഇൻസ്ട്രുമെന്റ് ആയതല്ലേ, അല്ലെ? കുട്ടിയിലൂടെ ഭഗവാൻ ഒരു തീരുമാനം എടുത്തതല്ലേ. അപ്പൊ കുട്ടിക്ക് എങ്ങനെയാണ് പാപം ഏൽക്കേണ്ടി വരുന്നത്? ഉത്തരം പറഞ്ഞു തരുന്നുണ്ട്. ഇത്തരം അപരാധം ചെയ്തത് ഒരു പിഞ്ചു ബാലനാകിയാൽ അവന്റെ തെറ്റ് ക്ഷമിക്കാവുന്നതാണ്. ആകയാൽ പിതാവിന്റെ പ്രാർത്ഥന സ്വീകരിക്കപ്പെട്ടു. എന്നാൽ കലിയെ ലോകകാര്യങ്ങളിൽ ഇടപെടാൻ അനുവദിച്ചതിന് മുഴുവൻ ബ്രാഹ്മണകുലത്തെയും കുറ്റക്കാരാക്കിയത് എന്തുകൊണ്ടാണെന്ന ചോദ്യം ഉന്നയിക്കപ്പെട്ടാൽ അതിന് ഉചിതമായ മറുപടി വരാഹപുരാണത്തിൽ ഇപ്രകാരം നൽകിയിരിക്കുന്നു. ഭഗവാനോട് ശത്രുതാപരമായി പെരുമാറിയ ഭഗവാനാൽ വധിക്കപ്പെടാത്ത അസുരന്മാരെ കലിയുഗത്തിന്റെ ആനുകൂല്യം പ്രയോജനപ്പെടുത്താൻ ബ്രാഹ്മണകുലത്തിൽ ജന്മമെടുക്കാൻ അനുവദിച്ചു. ഭഗവാനോട് ശത്രുതാപരമായി പെരുമാറിയ ഭഗവാനാൽ വധിക്കപ്പെടാത്ത അസുരന്മാരെ ഇപ്പോ കലികാലത്തില് അങ്ങനെയുള്ള ആളുകൾ ബ്രാഹ്മണകുലത്തിൽ ജനിക്കാനുള്ള അനുവാദം കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ഭഗവാനോട് ശത്രുതാപരമായി പെരുമാറി
എന്നാൽ ഭഗവാൻ അവരെ വധിച്ചിട്ടില്ല. ഭഗവാനാൽ വധിക്കപ്പെടാത്ത അസുരന്മാരെ കലിയുഗത്തിന്റെ ആനുകൂല്യം പ്രയോജനപ്പെടുത്താൻ ബ്രാഹ്മണ കുലത്തിൽ ജന്മം എടുക്കാൻ അനുവദിച്ചു. അപ്പൊ ബ്രാഹ്മണ കുലത്തിൽ ചിലരെങ്കിലും അസുരന്മാരായിട്ടുള്ള ആളുകളാണ് ഇന്നത്തെ കാലത്ത് ജനിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ഇവിടെ നമുക്ക് പറഞ്ഞു തരാണ് പ്രഭുപാത്രൻ. കൃപാസമ്പൂർണനായ ഭഗവാൻ ശീലരായ ബ്രാഹ്മണ കുടുംബത്തിൽ ജാതരാക്കിക്കൊണ്ട് മോക്ഷമാർഗത്തിലേക്ക് മുന്നേറാൻ അവർക്ക് ഒരവസരം നൽകി. നമ്മൾ എന്താ ഭഗവത്ഗീതയിൽ പഠിക്കുന്നത്? പ്രാപ്യ പുണ്യകൃതാൻ ലോകാൻ ഉഷിത്വാ ശാശ്വതി സമാഹ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗഭ്രഷ്ടോ വിജായത്തെ. പഠിച്ചിട്ടുണ്ടോ നമ്മൾ അല്ലെ? നമ്മള് ഈ ഒരു ജന്മത്തിലെ കുറച്ച് ഭക്തിത സേവനം ചെയ്ത് അത് മുറിഞ്ഞു പോയി, പൂർത്തീകരിക്കാൻ പറ്റിയില്ല എങ്കില് അവർക്ക് എന്താണ് ഗതി എന്ന് ചോദിക്കുന്നുണ്ട് അർജുനൻ. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് എന്താണ്? പ്രാപ്യ പുണ്യകൃതാൻ ലോകാൻ, അവർക്ക് അതിന്റെ പുണ്യം അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഉന്നത ലോകങ്ങളിലേക്ക് പോകാം. അതല്ലെങ്കിൽ ശുദ്ധരായിട്ടുള്ള ഭക്തന്മാരുടെ അല്ലെങ്കിൽ വൈഷ്ണവരുടെ അല്ലെങ്കിൽ ധനികരുടെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആത്മീയ ആചാര്യന്മാരുടെ ഒക്കെ കുടുംബത്തിൽ പോയി ജനിക്കാൻ സാധിക്കും. അപ്പൊ ഓരോന്നും ഓരോരോ അർഹതയ്ക്ക് അനുസരിച്ചാണ് ജനിക്കുക അല്ലെ? അപ്പൊ ഇവിടെ പറയാണ് കൃപാസമ്പൂർണനായ ഭഗവാൻ അത്രയും കാരുണ്യമൂർത്തിയാണ്. ധർമ്മശീലരായ ബ്രാഹ്മണ കുടുംബത്തിൽ ജാതരാക്കിക്കൊണ്ട് മോക്ഷമാർഗത്തിലേക്ക് മുന്നേറാൻ അവർക്കൊരു അവസരം നൽകി. അതായത് അവർ അസുര ജന്മ ആണെങ്കിൽ പോലും അവര് ഭഗവാനാൽ വധിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് ബ്രാഹ്മണ കുലത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ, അവർക്ക് മോക്ഷമാർഗത്തിലേക്ക് സഞ്ചരിക്കാൻ വേണ്ടിയാണ് അവര് ഉന്നത കുലജാതരായി ജനിക്കുന്നത് അല്ലെ? ആ അവസരം നിഷേധിച്ചു കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ആസുരികമായ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നത്. അപ്പൊ അവർക്ക് ഒരു അവസരം കൂടി ഭഗവാൻ നൽകുകയാണ് ഭഗവാന്റെ കാരുണ്യം മൂലം. എന്നാൽ ഈ സുവർണ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിന് പകരം വിഡ്ഢികളായ അസുരന്മാർ ബ്രാഹ്മണരായി തീർന്ന അഭിമാന ഗർവത്താൽ ബ്രാഹ്മണീയ സംസ്കാരത്തെയും അധികാരത്തെയും ദുരുപയോഗം ചെയ്തു. അപ്പോൾ അവരൊരു ബ്രാഹ്മണനായി, ഞാൻ ജന്മം കൊണ്ട് തന്നെ ഒരു ബ്രാഹ്മണനാണ് എന്നുള്ള ഒരു അഹങ്കാരം വന്നിട്ട് അവർ തെറ്റായ വഴിയിലേക്ക് പോവാണ് ചെയ്യുന്നത്. ആ അധികാരം ദുരുപയോഗം ചെയ്യാണ് ചെയ്യുന്നത്. അതിന് മകുട ഉദാഹരണമാണ് ശമീക ഋഷിയുടെ പുത്രൻ. മാത്രവുമല്ല ശൃംഗിയെ പോലെ വിഡ്ഢികളായി തീരരുതെന്ന് വിഡ്ഢികളായ എല്ലാ ബ്രാഹ്മണപുത്രരെയും ഇതിനോടൊപ്പം താക്കീത് ചെയ്യുകയും അവർക്ക് പൂർവ്വജന്മത്തിൽ ഉണ്ടായിരുന്ന അസുര ഗുണങ്ങൾക്കെതിരായി സദാ സംരക്ഷണം നൽകണമെന്ന മുന്നറിയിപ്പുമാണിത്. വിഡ്ഢിയായ ആ ബ്രാഹ്മണ ബാലന് ഭഗവാൻ നിശ്ചയമായും മാപ്പ് നൽകി. എന്നാൽ ശമീക ഋഷിയെ പോലൊരു പിതാവില്ലാത്ത മറ്റുള്ളവർ ബ്രാഹ്മണ കുലത്തിൽ ജാതരായാൽ പ്രാപ്തമായ ആനുകൂല്യങ്ങളെ ദുരുപയോഗം ചെയ്യുന്ന പക്ഷം തീർച്ചയായും അത്യന്തം കഠോരമായ ക്ലേശങ്ങളിൽ അകപ്പെടും. ഇപ്പോ ശൃംഗിക്ക് രക്ഷപ്പെടാൻ പറ്റിയിട്ടുണ്ട്. എന്തുകൊണ്ട്? തന്റെ അച്ഛൻ ഒരു ശുദ്ധ ഭക്തനാണ്, അതുപോലെ ഒരു ശുദ്ധ ബ്രാഹ്മണനാണ്. അദ്ദേഹം പ്രാർത്ഥിച്ചാൽ ഭഗവാൻ കേൾക്കും. അതുകൊണ്ട് ശൃംഗി രക്ഷപ്പെടും. പക്ഷെ ഇതുപോലെ എല്ലാ കുട്ടികളും രക്ഷപ്പെടില്ല എന്നാണ് പറയുന്നത്. ഇതുപോലത്തെ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അവരൊക്കെ ഭഗവാനാൽ ശിക്ഷിക്കപ്പെടും. കാരണം ഭഗവാന്റെ ഭക്തന്മാരെ ഉപദ്രവിക്കുന്നത് ഭഗവാൻ ഒട്ടും സഹിക്കില്ല. അവരെ വേദനിപ്പിക്കുന്നത് ഭഗവാന് സഹിക്കാവുന്നതേ അല്ല. ഭഗവാനെ വേദനിപ്പിച്ചാൽ ഭഗവാൻ സഹിക്കും, അത് ഭഗവാൻ അത്ര കാര്യമായിട്ട് എടുക്കില്ല. പക്ഷെ ഭഗവാന്റെ ഭക്തന്മാർക്ക് വേദന കൊടുത്താൽ ഭഗവാൻ അവരെ വല്ലാതെ ശിക്ഷിക്കും, അത് ഉറപ്പാണ്. അപ്പോ ശൃംഗി ഒരു ഭക്തന്റെ പുത്രനായതുകൊണ്ടും ആ ഭക്തൻ ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് കൊണ്ടും ശൃംഗി രക്ഷപ്പെട്ടു. പക്ഷെ അതുപോലെ എല്ലാവരും രക്ഷപ്പെടില്ല എന്നാണ് ഇവിടെ പ്രഭുപാദർ പറഞ്ഞിരുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തിരസ്കൃതാ വിപ്രലബ്ധാഃ സപ്താക്ഷിപ്താഃ താ അപി നാസ്യ തത്പ്രതികുർവന്തി തദ്ഭക്താ പ്രഭവോഭിഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തിരസ്കൃതാ വിപ്രലബ്ധാഃ സപ്താക്ഷിപ്താഃ താ അപി നാസ്യ തത്പ്രതികുർവന്തി തദ്ഭക്താഃ പ്രഭവോഭിഃ. ഹരേ കൃഷ്ണ. തിരസ്കൃത അപകീർത്തിപ്പെടുത്തപ്പെട്ട്, വിപ്രലബ്ധ വഞ്ചിക്കപ്പെട്ട്, ശപിക്കപ്പെട്ട്, ക്ഷിപ്താഹ അവഗണനയാൽ, മനോവ്യഥയും ഉണ്ടാകയാൽ, ഹതാഹ അല്ലെങ്കിൽ വധിക്കപ്പെട്ടാൽ പോലും, അപി കൂടി, ന ഒരിക്കലും, അസ്യ ഈ പ്രവൃത്തികൾക്കൊക്കെ, തത് അവരെ, പ്രതികുർവന്തി പ്രതിരോധിക്കുക, തത് ഭഗവാന്റെ, ഭക്തരുടെ, പ്രഭവഹ പ്രബലരായ, അപി എങ്കിലും, ഹി തീർച്ചയായും. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു ശ്ലോകമാണ്. പ്രവർത്തനം ഭാവർത്തമേസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ്. അപകീർത്തിപ്പെടുത്തിയാലും വഞ്ചിച്ചാലും അവഗണിച്ചാലും അപമാനിച്ചാലും ശല്യപ്പെടുത്തിയാലും അല്ലെങ്കിൽ വധിച്ചാൽ പോലും
പ്രതികാരബദ്ധരാകാത്ത വിധം സഹനശക്തിയുള്ളവരാണ് ഭഗവത് ഭക്തന്മാർ. അപ്പോ ഭഗവാന്റെ ഭക്തന്മാരെങ്ങനെയാണ് പറയുന്നു? അവരെ അപകീർത്തിപ്പെടുത്തിക്കോട്ടെ, അവരെ വഞ്ചിച്ചോട്ടെ, അവഗണിച്ചോട്ടെ, അപമാനിച്ചോട്ടെ, ശല്യപ്പെടുത്തിക്കോട്ടെ, ഇനി ഒരു വേള അവരെ വധിച്ചാൽ പോലും അവർക്ക് പ്രതികാര ബുദ്ധി ഉണ്ടാവില്ല എന്നാ പറയുന്നത്. ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരായിട്ടുള്ള ആളുകൾക്ക് ഒരിക്കലും തന്നെ വേദനിപ്പിച്ചവരോട് പ്രതികാര ബുദ്ധി ഉണ്ടാവില്ല എന്നിവിടെ പറഞ്ഞു തരാണ്. വാർത്തമേസി ഭക്തി വേദാന്ത സംശ്ല പ്രഭാക്കിച്ചേ. ഭക്തപാദാംബുജങ്ങളിൽ അപരാധം പ്രവർത്തിച്ച വ്യക്തിയോട് ഭഗവാൻ ഒരിക്കലും ക്ഷമിക്കുകയില്ലെന്ന് ശമീക ഋഷിക്ക് നല്ലവണ്ണം അറിയാമായിരുന്നു. ഭക്തനിൽ അഭയം പ്രാപിക്കണം എന്ന നിർദ്ദേശം മാത്രമേ ഭഗവാൻ നൽകുകയുള്ളൂ. പരീക്ഷിത് മഹാരാജാവ് ബാലനെ തിരിച്ചു ശപിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അവൻ രക്ഷപ്പെട്ടേക്കുമെന്ന് അദ്ദേഹം സ്വയം വിചാരിച്ചു. എന്നാൽ ഒരു ശുദ്ധ ഭക്തൻ ലൗകികമായ ജയപരാജയങ്ങളിൽ അഥവാ സാംസാരികമായ ലാഭനഷ്ടങ്ങളിൽ നിസ്സംഗനാണെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അപ്പോ ശൃംഗിയെ തിരിച്ച് പരീക്ഷിത് മഹാരാജാവ് ശപിക്കുകയാണെങ്കിൽ ശൃംഗിക്ക് ബെറ്റർ ആയിരുന്നു, നല്ലതായിരുന്നു. പക്ഷെ പരീക്ഷിത് മഹാരാജാവ് എങ്ങനെയുള്ള ആളാണ്? ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ആരെങ്കിലും അപകീർത്തിപ്പെടുത്തിയാലോ, വഞ്ചിച്ചാലോ, അവഗണിച്ചാലോ, അപമാനിച്ചാലോ, ശല്യപ്പെടുത്തിയാലോ, ഇനി ഒരു വേള തന്നെ വധിച്ചാൽ പോലും തിരിച്ചൊരു പ്രതികരണം ഇല്ലാത്ത അല്ലെങ്കിൽ പ്രതികാര ബുദ്ധി ഇല്ലാത്ത ഒരു വ്യക്തിയാണ് ആര്? പരീക്ഷിത് മഹാരാജാവ്. കാരണം പരീക്ഷിത് മഹാരാജാവ് ഭഗവാന്റെ ഭക്തനാണ്, ശുദ്ധ ഭക്തനാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ ശപിച്ചു കഴിഞ്ഞാൽ ആർക്കാണ് ദേഷ്യം ഉണ്ടാവുക? ഭഗവാന് ദേഷ്യം ഉണ്ടാവും. കാരണം ഭഗവാന്റെ ഭക്തനെയാണ് നമ്മൾ നോവിക്കുന്നത്. ഭഗവാനെ നോവിച്ചാൽ ഭഗവാൻ ടോളറേറ്റ് ചെയ്യും. ഭഗവാന്റെ ഭക്തന്മാരെ നോവിച്ചു കഴിഞ്ഞാൽ ഭഗവാനെ സഹിക്കാനേ പറ്റില്ല. അത് എന്നാൽ ഒരു ശുദ്ധഭക്തൻ ലൗകികമായ ജയപരാജയങ്ങൾ അഥവാ സാംസാരികമായ ലാഭനഷ്ടങ്ങളിൽ നിസ്സംഗനാണെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ആകയാൽ അവർ സ്വന്തം അപകീർത്തിയെയോ ശാപത്തെയോ അവഗണനയെയോ ഒരിക്കലും ഗൗരവമായി എടുക്കുകയില്ല. മാത്രവുമല്ല അവർക്ക് പ്രതികാര ബുദ്ധി തീരെയില്ല. വ്യക്തിപരമായ അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ അവയൊന്നും ഗൗരവമായി എടുക്കുകയില്ല. എന്നാൽ അവയൊക്കെ ഭഗവാനോ അല്ലെങ്കിൽ ഭഗവത് ഭക്തന്മാർക്കോ എതിരായി പ്രയോഗിക്കുന്ന പക്ഷം ഭക്തന്മാർ അതിനെതിരെ വളരെ കർശനമായ നടപടിയെടുക്കുന്നു. ഇത് തികച്ചും വ്യക്തിപരമായ ഒരു കാര്യമായതിനാൽ പരീക്ഷിത് മഹാരാജാവ് ഇതിനെതിരെ ഒരു നടപടിയും എടുക്കുകയില്ലെന്ന് ശമീക ഋഷിക്ക് അറിയാമായിരുന്നു. ആകയാൽ അപക്വനായ ഒരു ബാലന്റെ അവിവേകത്തിന് ഭഗവാനോട് മാപ്പ് നൽകാൻ പ്രാർത്ഥിക്കുകയല്ലാതെ പോംവഴി ഒന്നുമില്ലായിരുന്നു. അപ്പൊ പരീക്ഷിത് മഹാരാജാവ് തന്നോടാണ്, അതായത് പരീക്ഷിത് മഹാരാജാവിനോടാണ് ശൃംഗി എന്ന കുട്ടി ശാപം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരീക്ഷിത് മഹാരാജാവ് അതിന് ആക്ഷൻ എടുക്കില്ല. എന്നാൽ അതേസമയം ഈ ശൃംഗി മറ്റൊരു ഭക്തനെയാണ് നോവിക്കുന്നതെങ്കിൽ പരീക്ഷിത് മഹാരാജാവ് എന്ത് ചെയ്യുമായിരുന്നു? തീർച്ചയായിട്ടും അത് പ്രതികരിക്കുമായിരുന്നു, അതിനെ എതിർത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും നടപടികൾ എടുക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതായത് ഒരു ഭക്തൻ എന്താ ചെയ്യേണ്ടത്? മറ്റൊരു ഭക്തന്മാർക്ക് വേറൊരാൾ എന്തെങ്കിലും ഉപദ്രവം ചെയ്യുകയാണെങ്കിൽ അതിനെതിരെ നമ്മൾ വോയിസ് കൊടുക്കണം, അത് അല്ലെങ്കിൽ നമ്മൾ പ്രതികരിക്കണം എന്നാണ് പറയുന്നത്. പക്ഷെ നമുക്കെതിരെ വരുന്ന പ്രോബ്ലംസിനെ നമ്മൾ ടോളറേറ്റ് ചെയ്യണം. അത് ഭഗവാൻ ഭഗവത്ഗീതയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് അല്ലെ? എല്ലാറ്റിനെയും സഹിക്കാൻ പഠിക്കണമെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ പക്ഷെ മറ്റൊരു ഭക്തനെ ആരെങ്കിലും വേദനിപ്പിക്കുവാണെങ്കിൽ നമ്മളാൽ ആവും വിധം അതിനെ നടപടി എടുക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ ഭഗവത് ഭക്തന്മാർക്കോ എതിരായി പ്രയോഗിക്കുന്ന പക്ഷം ഭക്തന്മാർ അതിനെതിരെ വളരെ കർശനമായ നടപടി എടുക്കുന്നു. ഇത് എല്ലാ ഭക്തന്മാരും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇത് തികച്ചും വ്യക്തിപരമായ ഒരു കാര്യമായത്, അതായത് പരീക്ഷിത് മഹാരാജാവിനെ മാത്രം സംബന്ധിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ ഒരു നടപടിയും എടുക്കില്ല എന്ന് ശമീക മഹർഷിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് ആ കുട്ടിയോട് മാപ്പ് കൊടുക്കാൻ ഭഗവാനോട് പ്രാർത്ഥിക്കാനേ അച്ഛനായിട്ടുള്ള ശമീക മഹർഷിക്ക് സാധിച്ചു. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा. सर्वं श्री कृष्णार्पणमस्तु. हरे कृष्ण. हरे